എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ നാളായി ഞങ്ങൾ ഈ വീഡിയോ ചെയ്ത് ആഗ്രഹിച്ചിരിക്കുന്നത്. വീട് മേടിച്ചിട്ട് ഇപ്പൊ ഒരു വർഷമായി. ഒരു വർഷം മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്ത വീഡിയോ ആണ്. അതെ, പക്ഷെ ഇപ്പൊ അത് പുറത്തു വരാൻ പോകുന്നു. ഇപ്പൊ അത് നമ്മൾ ഇടാൻ വേണ്ടി പോവാണ്, നമ്മുടെ ഹൗസ് ടൂർ. ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. നമുക്ക് വീടിന്റെ ഫ്രണ്ടിലോട്ട് പോവാം, എന്നിട്ട് അവിടെ ഇറങ്ങാം. അപ്പൊ ഇതാണ് വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. നമ്മുടെ കമ്മ്യൂണിറ്റി ഇതാട്ടോ. ഇവിടെയൊക്കെ നല്ല വീടുകളുണ്ട്, നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോക്കോ. ഇപ്പോൾ ഇവിടെ ഒരു ഗരാജ് ഉണ്ട്, ഇപ്പോൾ 2 വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ അത് ലാസ്റ്റ് കാണിച്ചു തരാം ഗരാജ്. ചെടിയൊക്കെ പോയി, ഇപ്പം തണുപ്പായതുകൊണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ കയറി വരുമ്പോൾ തന്നെയുള്ള നമുക്ക് എന്താ പറയുക, ഈവനിങ് സമ്മർ ടൈമിൽ ഈവനിങ് പാർട്ടി പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതെ അതെ. ആദ്യം തന്നെ കിച്ചണിലോട്ടാണോ കയറ്റുന്നത്? അപ്പോൾ ഇത് കയറി വന്നു കഴിഞ്ഞ് കിച്ചൺ നേരത്തെ നമ്മൾ പോയി, അങ്ങോട്ടാണ് കിച്ചൺ. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫോർമൽ ലിവിങ് അല്ലേ? ഫോർമൽ ലിവിങ് ആണ്. വലിയൊരു വിൻഡോ കേട്ടോ, ചെറുതല്ല. അപ്പം നമുക്ക് നല്ല സൺലൈറ്റ് കിട്ടും. അപ്പം ഇത് ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഈ സൺലൈറ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഓപ്പണാണ് കുറേ. അത് ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഈ സ്ഥലത്ത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ എല്ലാം കണ്ടു ഓപ്പണാണ്, ഫുൾ ഓപ്പൺ. എന്തായിരുന്നു, സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് വേണം ഇരിക്കാൻ വീട്ടിൽ. ആശനെന്നും പ്രാർത്ഥിക്കും ഇവിടെ ഇരുന്ന്. ഓക്കെ, ആണ് ഉദ്ദേശിച്ചേക്കുന്നത്. ഇത് വെള്ളമടി പരിപാടിയുടെ സാധനങ്ങളാണ്. കിച്ചൺ വഴിയാണ് അന്ന് പോട്ടെ. കിച്ചൺ വഴി പോട്ടെ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഇരിക്കാനൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി റൂം. ഇതൊക്കെ എൻ്റെ ഐഡിയ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സോഫയുണ്ട്. ഇത് നമ്മുടെ പഴയ കോണ്ടോമിനിയത്തിൽ നിന്ന് എടുത്തിട്ട് വന്നതാണ്. ഇവിടെ ഒരു റിക്ലൈനർ ഉണ്ട്, നമുക്ക് TV ഒക്കെ. ഇതിനാണ് ഫാമിലി റൂം എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് അവിടെ ലോണ്ടറിയും കാര്യങ്ങളൊക്കെ. അത് ലോണ്ടറി വർക്കിംഗ് ആണ്, അതാണ് സൗണ്ട് കേട്ടോ. വല്ലപ്പോഴും അലക്കും കുളിക്കൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് ബേസ്മെന്റ് ഉണ്ട്. ആക്ച്വലി നമുക്ക് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ബേസ്മെന്റ് എടുത്ത് വീട് മേടിക്കുമ്പോൾ കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇതുകൊണ്ട് ബേസ്മെന്റ് കഴിഞ്ഞെന്ന് വിചാരിച്ചേ. അപ്പൊ പിന്നെ വന്ന് തുറക്കുമ്പോഴാണ് ഇവിടെ ഒരു ബേസ്മെന്റ് അഗെയിൻ. പോട്ടെ. അപ്പോൾ ഇത് നമ്മുടെ ബേസ്മെന്റ്. ആക്ച്വലി ഒരു ഹാള് പോലെ ഇങ്ങനെ ഉണ്ടാവും. നമുക്കിത് വേണേൽ റൂമാക്കാം. അപ്പം നമ്മളിവിടെ നമ്മുടെ തുണിയൊക്കെ വെക്കാനൊരു ഒരു ഡ്രസ്സർ, ഇവിടെ ഒരു ഡ്രസ്സറുണ്ട്. പിന്നെ നമുക്ക് വർക്കൗട്ട് ഒക്കെ ചെയ്യാൻ ചെറിയൊരു സെറ്റപ്പ്. ഇതിൻ്റെ എ സിയും ഹീറ്ററും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്ന ഇങ്ങനത്തെ ഒരു സ്പേസ് കേട്ടോ. പൊന്നിടാവേ, സാരല്ല തുറന്നോ. അനു അപ്പോൾ അനു വന്നിട്ടുണ്ട്. അനുവിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അനുവാണ് നമ്മുടെ ഗസ്റ്റ്. അനു എന്തെങ്കിലും 2 വാക്ക് എന്തെങ്കിലും 2 വാക്ക് പറയോ? 3 ബെഡ്റൂം ഉണ്ട് മേലെ. ഇതൊക്കെ അനുവിന്റെ ഐഡിയ എന്നാണ് പറയും, പക്ഷെ ഇതൊന്നും അനുവിന്റെ ഐഡിയ അല്ല. ഇത് മാസ്റ്റർ ബെഡ്റൂം. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. ഇനി എന്റെ ഫേവറേറ്റ് സ്ഥലം ഇതാണ്. ഡ്രസ് ഇട്ട് കഴിഞ്ഞാലൊക്കെ ഫുൾ വ്യൂ ഇവിടെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ ഇവിടെ അധികം ഉള്ളിലേക്ക് പോണ്ട. ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഇവിടെയൊക്കെയാണ്. ഇതന്നെ ക്ലോസറ്റ്. അത്രയും സൂം മതി. കൊണ്ട് നടക്കും. ഒരു ബാത്റൂം ഉണ്ട്, മാസ്റ്റർ ബാത്റൂം. ഇത് പക്ഷെ ഞാൻ കഴിക്കല കേക്കാണ്. ഇതെന്റെ മാത്രം ബാത്റൂം ആയിട്ട് കുളിസിയും പിടിക്കാൻ ആൾക്കാർക്ക്. ഇവിടെ ഒരു വ്യൂ ഉണ്ട്, ഓപ്പൺ ആണ്.
ഇത് ഓപ്പൺ ആണോ? സൺറൂം. അപ്പോൾ അവിടുന്ന് ലൈറ്റ് ഭയങ്കരമായിട്ട് വരും മേലെ. ഈ ഓഫീസ് ഇത് എന്റെ മെയിൻ ഏരിയ. കമാ ഇവിടെയാണ് എല്ലാവിധ വർക്കുകളും ബിസിനസ്സുകളൊക്കെ നടക്കുന്നത്. നമ്മുടെ സ്വന്തം ഓഫീസ് കാണിക്കണി. അപ്പൊ ഇത് വളരെ സ്പെഷ്യലാണ്. നമ്മളിങ്ങനെ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പൊക്കാം. നമുക്ക് നിന്ന് വർക്ക് ചെയ്യാം, കടന്ന് വർക്ക് ചെയ്യാം, ചാടി വർക്ക് ചെയ്യാം, എല്ലാം ഇവിടെ ചെയ്യാൻ പറ്റും. ഇവിടെയാണ് ഞാൻ പ്ലാനിങ്. ഇവിടെ ഒരു നോട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ പ്ലാനിങ്ങുകളൊക്കെ നടക്കുന്നു. ഇതാണ് നമ്മുടെ പുതിയ കമ്പനി ഷോപ്പ് മാക്സിമം. പക്ഷെ ഇപ്പൊ അനു വന്നതുകൊണ്ട് നമ്മുടെ പ്ലാൻ ഒന്നും അറിയാണ്ടിരിക്കാൻ എല്ലാം മായിച്ചോളൊക്കെയാണ്. പ്ലാനെല്ലാം മായിച്ചു കളഞ്ഞു. ഞാനാണ് ഇവരുടെ ഇൻവെസ്റ്റർ. എന്റെ അടുത്ത് ഇവര് മായിച്ചോളൂ. ഗസ്റ്റ് റൂമാണ്. ഗസ്റ്റ് ഒന്നും വരാനില്ലാത്തതുകൊണ്ട് എന്റെ റൂമാണിത്. അനുവിന്റെ റൂമാന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇവിടെ ഇപ്പൊ 2 ആൾക്കാരുണ്ട്. ഇതാണ് നമ്മുടെ ഗസ്റ്റ്. ഇതൊന്ന്, അത് 2. ഇത് രണ്ടും ഇതെനിക്ക് പാപ്പ മേടിച്ചെന്ന്, അതെനിക്ക് ഉച്ച മേടിച്ചെന്ന്. അത് 2 പേരെ ഞാൻ ഗസ്റ്റ് ആയിട്ട് വെച്ചിരിക്കും. മെയിൻ ആയിട്ട് ഇവിടെ വരുന്നത് ഒരു മാസ്റ്റർ ബെഡ്റൂം, ഒരു ഗസ്റ്റ് റൂം, ഒരു ഓഫീസ്. ആക്ച്വലി മറ്റേത് ഓഫീസ് റൂം അല്ല, റൂമാണ്. ഞങ്ങൾ കൺവേർട്ട് ചെയ്തതാണ്. എക്സാക്ട്ലി. യെസ്. ഇതാണ് ഇതിന് മാസ്റ്ററിന്റെ. പിന്നെ ഒരു കുഞ്ഞു ബാത്റൂം. ബാത്റൂം. നമുക്ക് ഗരാജ് കാണിക്കാൻ പോവാണ്. അപ്പൊ നമ്മള് വീടിന്റെ ഫ്രണ്ട്, അതായത് നമ്മുടെ ഗരാജ്. ഇതാണ് ഗരാജ്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. 2 വണ്ടി പാർക്ക് ചെയ്യാം, സൈക്കിൾ പാർക്ക് ചെയ്യാം. സൈക്കിൾ നമ്മൾ പുതിയ മേടിച്ചാണ്. പറഞ്ഞില്ലല്ലോ. ആ സൈക്കിൾ നമ്മൾ വണ്ടി പുതിയ മേടിച്ചിട്ടോ. ഇതാണ് നമ്മുടെ മെഴ്സീഡിസ് ബെൻസ്. ഇത് 1 വർഷമായിട്ട് ആൾക്കാർ കാണുന്ന മാറിപ്പോ. ഇല്ല, യൂട്യൂബിൽ ഇട്ടിട്ടില്ല. അപ്പൊ നമ്മൾ വണ്ടി ടൂർ നമ്മൾ വേറെ വ്ളോഗിൽ ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞ കൊല്ലം പറഞ്ഞാൽ, പക്ഷെ ഇത് ഇട്ടിട്ടില്ല. അപ്പൊ ഇത് പഴയ വണ്ടി കേട്ടോ. നമ്മുടെ മോഡിഫൈ ഒക്കെ ചെയ്ത് ഡിസൈൻ ഒക്കെ ഉണ്ട്. കാണിക്കാൻ പറ്റിയല്ല, എന്റെ സ്വന്തം ഡിസൈനാണ്. ഇതുണ്ടോ വണ്ടി സ്ക്രാച്ച് ആക്കി ആസ്ന. നമ്മുടെ പുതിയ സൈക്കിളാണ്. പുതിയ സൈക്കിള്. ടയർ കാണിക്കണ്ട. പക്ഷെ ഓടിക്കാൻ പറ്റില്ല, കാരണം തണുപ്പ് കാരണം പുറത്തിറക്കാൻ പറ്റില്ല. അപ്പൊ ടാറ്റാ ബൈ ബൈ. എനിക്ക് തണുക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കൂ. ഒരു കൊല്ലം കൂടി കാത്തിരിക്കേണ്ടവര്. കഴിഞ്ഞ കൊല്ലം ഒരു വീഡിയോ ഇട്ടത് ഇല്ല. നമ്മളിനി പടപടേന്ന് വീഡിയോ ഇടാൻ പോവാ എന്നൊക്കെ പറയേ. അനു വിറയ്ക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. ടാറ്റാ ബൈ ബൈ. നല്ല തണുപ്പ് കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ.